ഹലോ, ഞാൻ അനു ഡെന്നിസ്. നിങ്ങൾക്കായിട്ടൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, ട്വിസ്റ്റഡ് ഡോണട്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഡോണട്ട്സിന് ഭയങ്കര പെർഫെക്റ്റ് ഷേപ്പും അതിൻ്റെ സൈസും എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അത് നമ്മൾ എന്തോരം നമ്മൾ വീട്ടിൽ ചെയ്യാൻ നോക്കിയാലും നമുക്കത് ശരിയാവില്ല. അതിന് മോൾഡ് വേണം, അതിന് കട്ടർ വേണം, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മളത് വീട്ടിൽ ചെയ്യാറില്ല. ചെയ്താൽ തന്നെ അത് പെർഫെക്റ്റ് ആവില്ല. ഇത് നമുക്ക് ഈസി ആയിട്ട് കൈകൊണ്ട് ഒരു മോൾഡും വേണ്ട, ഒരു കട്ടറും വേണ്ട, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം വേഗം. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: മൈദ 3 കപ്പ്, പാൽ 1 കപ്പ്, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ, 1 മുട്ട, 2 ടേബിൾ സ്പൂൺ ബട്ടർ, 2 ടീസ്പൂൺ ഈസ്റ്റ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 സ്പൂൺ ഉപ്പ്. ഇനി നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് പാലൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. പാൽ ചെറുതായി ചൂടായി തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഷുഗർ. പാൽ തിളക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് ചൂടായാൽ മതി. നമുക്ക് ഈസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ ആക്ടിവിറ്റി ഒന്ന് ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാലൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഡയറക്റ്റ് നമുക്ക് മിക്സ് ചെയ്താലും പ്രശ്നമില്ല, എന്നാലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ നല്ലതാ. 5 മിനിറ്റ്സ് അതിനെ റെസ്റ്റ് ചെയ്യാൻ ടൈം കൊടുക്കുന്നത് കുറച്ച് നല്ലതാ. ഇനി അത് കുറച്ച് നേരം 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതായിപ്പോ ഈസ്റ്റ് അതിന്റെ ആക്ടിവേഷൻ സ്റ്റാർട്ട് ചെയ്തു, അത് പൊന്തി തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് അതിലേക്ക് 1 മുട്ട പൊട്ടിച്ചിടാം. 1/2 സ്പൂൺ ഉപ്പും ഒന്നും കൂടി മിക്സ് ചെയ്ത്. ഇനി നമുക്ക് മൈദയിലേക്ക് ഈ വെറ്റ് ഇൻഗ്രീഡിയൻസ്, അതായത് ഈ വെറ്റ് മിക്സ്ചർ നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ എഗ്ഗിൻ്റെയും ഈസ്റ്റിൻ്റെയും മിക്സ്ചർ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആൻഡ് ഭയങ്കര വെറ്റായിട്ടിരിക്കും. അപ്പോൾ ജസ്റ്റ് കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടിയും മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആഡ് ചെയ്യുന്ന മുട്ടയുടെ അളവനുസരിച്ചിട്ടാണ് കുറച്ച് വെറ്റായി പോണത്. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര ഹാർഡാക്കരുത്. ഇത് നമ്മളിങ്ങനെ ഇനി 10 മിനിറ്റ്സ് ഒന്ന് ഒരു റാപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു സാധാരണ അടപ്പ് വെച്ചിട്ട് അടച്ചാലും കുഴപ്പമില്ല. ഇപ്പം ഒരു 10 മിനിറ്റ്സ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഗ്ലൂട്ടൺ ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു 10 മിനിറ്റ്സ് അതിന് റെസ്റ്റിംഗ് ടൈം കൊടുക്കണം. ഇതിപ്പോൾ 5 മിനിറ്റ്സ് റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് നീഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാ ഇതും ബട്ടറും അതെല്ലാം അബ്സോർബ് ചെയ്തിട്ട് ഭയങ്കര വാട്ടർ കണ്ടൻറ്റ്. ഇത്രയെങ്കിലും തീരെ കുറച്ച് സ്റ്റിക്കി ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഡോണിട്ട് സോഫ്റ്റ് ആയിരിക്കില്ല കഴിക്കുമ്പോൾ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ക്ലിംഗ് റാപ്പ് ചെയ്ത് അടച്ച് വയ്ക്കാം. 1.5 മണിക്കൂർ മാക്സിമം എടുക്കും കേട്ടോ. ഭയങ്കര ചൂടുള്ള സമയത്താണെങ്കിൽ ചിലപ്പോൾ നേരത്തെ പൊങ്ങി വരാം. ഇതിപ്പോൾ റെസ്റ്റിംഗ് കഴിഞ്ഞു 1.5 hour ആയി. ഞാനിത് നേരത്തെ വേറെ മിക്സ് ഉണ്ടാക്കി വെച്ചതാ, ഡബിൾ ദ സൈസായി കണ്ടോ, നല്ല എയറി ആയിട്ടുണ്ട്. ഒന്ന് പഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാം. ഇതാ കണ്ടോ, അത് ഡീഫ്ലേറ്റ് ചെയ്ത് കൊടുക്കുമെന്ന്, താഴോട്ടാക്കി കൊടുക്കുമെന്ന് കണ്ടോ, നല്ല എയറി ആയിട്ടുള്ള ഡോ ആയിട്ടുണ്ട്. അതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്നും കൂടി ഒന്ന് നീഡ് ചെയ്ത് എടുക്കുക. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മളിനി ട്വിസ്റ്റഡ് ഡോണട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനെ ഇനി നമുക്ക് ഈ ഡോനെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതിനെ നമുക്ക് ഏതെങ്കിലും നമ്മുടെ നല്ല കിച്ചൻ്റെ
സ്ലാബും വെച്ചിട്ട് ചെയ്താലും കുഴപ്പമില്ല. ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതിനെ ഹാഫ് ആക്കാം. നമുക്ക് കറക്റ്റ് എണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഡോണട്ട്സും ഒരേ ഷേപ്പിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതിനെയും ഹാഫ് ആക്കാം, ഈക്വൽ പോർഷൻസ് ആക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വെയിങ് സ്കെയിൽ ഉണ്ടെങ്കിൽ വെയിങ് സ്കെയിൽ വെച്ചിട്ട് ചെയ്യാം. ഇതിനും ഇനി ഓരോ ഹാഫ് ആക്കാം. ഈക്വൽ പീസസ് ആയി. ഇനി ഇതിലും ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. ഓരോരുത്തരുടെ ആൾക്കാരുടെ ഡിപ്പെൻസ്, വലിയ ഡോണറ്റ്സ് ആയിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ ഇത് വെച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് എടുക്കണേന്ന് കേട്ടോ. റോൾ ചെയ്യുമ്പോൾ ഇങ്ങനെയായിട്ട് വരും. എന്നിട്ട് ആദ്യം ഇങ്ങനെ ഒന്ന് വലിയൊരു ലോഗ് പോലെ ആക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ഒരു കൈ റൈറ്റ് ഹാൻഡ് മുകളിലോട്ടും ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഭാഗം താഴോട്ടും അത് ട്വിസ്റ്റ് ചെയ്യണത്. അപ്പൊ ഇതിനെ കണ്ടോ ഇങ്ങനെ വലിഞ്ഞു വരും. അത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഈ ഭാഗമൊന്ന് താഴോട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് അടുത്തത് അതുപോലെ തന്നെ ചെയ്യാം. ഡസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ ഇതിപ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ്സ് ആയതുകൊണ്ട് അങ്ങനെ കയ്യിലൊട്ടേ അങ്ങനെയൊന്നും ചെയ്യില്ല. കണ്ടോ ട്വിസ്റ്റ് ആയിട്ട് വരണുണ്ടോ, തന്നെ തനിയെ ട്വിസ്റ്റ് ആയിട്ട് വന്നോളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്നുകൂടി ഒന്ന് ഭംഗിയാക്കാൻ. പിന്നെ ഒരു 10 to 15 minutes ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം നമുക്ക്. എന്നാലും അതൊന്ന് ഒന്ന് അതിനൊന്ന് ടൈം കൊടുക്കാം, ഒന്നുകൂടി എയറേറ്റ് ചെയ്യാനായിട്ട് ടൈം കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി നല്ല ഫ്ലഫി ആയിട്ടുള്ള ഡോണറ്റ്സ് പെട്ടെന്ന് തന്നെ എടുത്ത് ഇപ്പോൾ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത്ര കുറച്ച് ഹാർഡായി പോവും. അത്ര സോഫ്റ്റ് അങ്ങനെ ഭയങ്കര കോട്ടൺ സോഫ്റ്റ് ആയിട്ടുള്ളതൊന്നും അങ്ങനെ കിട്ടില്ല. കുറച്ച് നേരം അതിനൊന്ന് ടൈം കൊടുക്കാം. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ട്വിസ്റ്റഡ് ഡോണറ്റ്സൊക്കെ ഇതാ അങ്ങനെയായിട്ടുണ്ട്. അതിന് നമുക്ക് ചെറിയ തീയിൽ വയ്ക്കണേ, എണ്ണ ചൂടായതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വറുത്ത് പോരാം. ഭയങ്കര ഓവർ ബ്രൗൺ ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഭയങ്കര തിളക്കും വേണ്ട, തിളച്ച ഓയിൽ എടുക്കാൻ പാടില്ല. ചെറിയതായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ പതുക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്ത് തുടങ്ങാം കേട്ടോ ഓരോന്ന്, പതുക്കനെ ഇട്ട് കൊടുക്കണേ. മറിച്ചിട്ട് കൊടുക്കണ്ട, അതിന് സ്പേസ് ഇട്ട് കൊടുക്കണം, എന്നാലേ അതിനൊന്ന് നന്നായി കുക്ക് ചെയ്ത് വരാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ ഇതിൽ സ്റ്റഫ് ചെയ്തിട്ട് വറക്കാനും പാടില്ല കേട്ടോ. നമുക്ക് എടുക്കാം കേട്ടോ, കുറെ ഓവറായിട്ട് മുരിയേണ്ട ആവശ്യമില്ല. നമ്മുടെ ട്വിസ്റ്റഡ് ഡോണട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാനിതിൽ സാധാരണ ട്രഡീഷണൽ ആയിട്ട് ഇപ്പോൾ ഈ സ്നാക്കിൽ ഡോണട്ടിൽ ഷുഗറും സിന്നമൺ പൗഡറും കൂടി സ്പ്രിങ്കിൾ ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച്, ഇപ്പോൾ നിങ്ങൾക്ക് ചോക്ലേറ്റ് സോസ് വേണോ അത് ഒന്ന് ഡ്രിസിൽ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സോൾട്ടഡ് കാരമൽ അതിൻ്റെ അങ്ങനത്തെ സോസ് വേണോ അത് ഡ്രിസിൽ ചെയ്യും. ഒന്നും വേണ്ട, ഈ ഷുഗറും വേണ്ട, വെറുതെ ഈ ഡോണട്ട് വറുത്തതും ഒരു വാം മിൽക്ക്, 1 cup of warm milk ഉണ്ടെങ്കിൽ വെരി നല്ല ഒരു ഗുഡ് സ്നാക്കാണ്, ഗുഡ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
അപ്പം നിങ്ങൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ നോക്കണം. ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഈസി ആയിട്ടില്ല, നിങ്ങൾ തന്നെ കണ്ടുമല്ലോ, ഒന്നും വേണ്ട, നമ്മുടെ രണ്ട് കൈകൾ വെച്ചിട്ടാണ് ഈ രണ്ട് ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്വിസ്റ്റഡ് ഡോണറ്റ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് പറയുക.